പ്രവർത്തനത്തിലെ 26-ാമത്തെ ഞായറാഴ്ചയിൽ സഭ നമുക്ക് ഭക്ഷിക്കുവാനായിട്ട് നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 21-ാമത്തെ അധ്യായം 28 മുതൽ 32 വരെയുള്ള വചനങ്ങളാണ്. ഈ സുവിശേഷത്തിൽ ഈശോ രണ്ട് പുത്രന്മാരുടെ ഉപമയാണ് പറയുക. പിതാവ് തൻ്റെ രണ്ട് പുത്രന്മാരെയും സമീപിച്ച് തോട്ടത്തിലേക്ക് പോകുവാനായിട്ട് അവരോട് ആവശ്യപ്പെടുന്നു. ആ ഉമ്മയുടെ ഒടുക്കം ഈശോ ചോദിക്കുകയാണ്, ഈ രണ്ട് പുത്രന്മാരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? രണ്ടാമനെന്ന് അവർ കൃത്യമായിട്ടും ഉത്തരം പറയുകയും ചെയ്യുന്നു. എന്നാൽ എൻ്റെ ചിന്തയും ധ്യാനവും പോകുന്നത് അല്പം വ്യത്യസ്തപ്പെട്ടിട്ടാണ്. ഈ ഉപമയുടെ തുടക്കത്തിൽ ഈശോ ആ ഉപമ ആരംഭിക്കുന്നത് തന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ഈശോ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തു തോന്നുന്നു? നമുക്ക് ഈ ഉപമയിലെ രണ്ട് പുത്രന്മാരെയും ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ആ പിതാവ് തൻ്റെ ആദ്യത്തെ പുത്രന്റെ അടുക്കിലേക്ക് ചെല്ലുന്നു, അവനോട് തോട്ടത്തിൽ പോകാമോ എന്ന് ചോദിക്കുന്നു. അവൻ പോകാമെന്ന് പറയുകയും എന്നാൽ പിന്നീട് പോകാതിരിക്കുകയും ചെയ്യുകയാണ്. അതെന്തനുസരണമാണ്? അതിനെ നമുക്ക് വിളിക്കാനാകുന്നത് കപട അനുസരണമെന്നാണ്, അല്ലെങ്കിൽ അനുസരണയില്ലായ്മ എന്ന് വേണം അതിനെ വിളിക്കാനായിട്ട്. പിതാവ് രണ്ടാമത്തെ പുത്രനെ സമീപിക്കുന്നുണ്ട്. അവനോടും ചോദിക്കുന്നു, തോട്ടത്തിലേക്ക് പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പോകത്തില്ല എന്ന് തീർത്തും പറയുകയാണ്. എന്നാൽ പിന്നീട് അവൻ മനസ്തപിച്ചുകൊണ്ട് പോവുകയാണ്. ഈ അനുസരണത്തെ നമുക്ക് എന്ത് വിളിക്കാനാവും? ഇതിനെ വൈകി വന്ന അനുസരണമെന്നാണ് നമുക്ക് വിളിക്കാൻ പറ്റുക. അപ്പോൾ ഈ പുത്രൻ, രണ്ട് പുത്രന്മാരിൽ ഒരാൾ കപട അനുസരണം നടത്തിയയാളും മറ്റേയാൾ വൈകി അനുസരിച്ചയാളുമാണ്. അപ്പൊ രണ്ടനുസരണവും പൂർണ്ണമല്ല. എന്നാൽ ഈശോ ചോദിക്കുന്നു, ഈ രണ്ട് പുത്രന്മാരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഈ രണ്ടുപേരെ എടുത്ത് താരതമ്യം ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ടാമത്തവൻ തന്നെയാണ് പിതാവിനെ അനുസരിച്ചതെന്ന് നമുക്ക് പറയാൻ തോന്നും. എന്നാൽ പൂർണ്ണമായിട്ടും ദൈവത്തെ അനുസരിച്ചയാളാണ്. അവിടെയാണ് ഈ ഉപമ വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ഈ ഉപമ രണ്ട് പുത്രന്മാരുടെ ഉപമയല്ല, മറിച്ച് ഈ ഉപമ മൂന്ന് പുത്രന്മാരുടെ ഉപമയാണ്. ഈ ഉപമ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം ഈശോ നിശബ്ദമായിട്ട് മൗനമായിട്ട് നിൽക്കുകയാണ്, തന്നെ ആരെങ്കിലും കണ്ടെത്തുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. ഈ ഉപമയുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകിയത് എന്റെ വിശ്വാസം അനുസരിച്ച് പിതാവായ ദൈവമാണ്. ജോർദാനിൽ സ്നാനം കഴിഞ്ഞ സമയത്തും അതേ കണക്ക് തന്നെ താബോർ മലയിൽ രൂപാന്തരീകരണ സമയത്തും പിതാവ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടുണ്ട്. ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഈ ചോദ്യത്തിന് ഈ രണ്ട് തവണയും പിതാവ് ഉത്തരം നൽകുന്നുണ്ട്, എന്റെ പ്രിയ പുത്രൻ. ആദ്യത്തെ പുത്രനുമല്ല, രണ്ടാമത്തെ പുത്രനുമല്ല, മറിച്ച് പ്രിയപുത്രനാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്. ബൈബിള് മുഴുവനും ഈ ഉപമ കൊണ്ട് നമുക്ക് വേർതിരിക്കാൻ പറ്റും. ബൈബിളിലെ എല്ലാ കഥാപാത്രങ്ങളെയും, പരിശുദ്ധ അമ്മയെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കഥാപാത്രങ്ങളെയും, ബൈബിളിലെ എല്ലാ വ്യക്തികളെയും നമുക്കെടുക്കാം. ഈ രണ്ട് പുത്രന്മാരിൽ ആരെങ്കിലും ഒരാളായിട്ട് അവർ പെടും. നമുക്ക് ഏറ്റവും ആദ്യത്തെ നോഹ എടുത്തു നോക്കാം. നോഹ ദൈവത്തെ അനുസരിച്ചയാളായിരിക്കാം, എന്നാൽ ആ കാലഘട്ടത്തിലെ മനുഷ്യരോ ദൈവത്തിനെതിരെ മറുതലിച്ച ആൾക്കാരാണ്. അതേ കണക്ക് തന്നെ അബ്രഹാമും ലോത്തുമുണ്ട്, യാക്കോബും ഏസാവും ഉണ്ട്, ജോസഫും ജോസഫിന്റെ സഹോദരന്മാരും ഉണ്ട്, മോശയും അഹ്റോനും ഉണ്ട്. അങ്ങനെ നീണ്ടുപോകുന്ന നിരയുണ്ട്. ഈ പുത്രന്മാരെയും പുത്രിമാരെയും എല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഈ രണ്ട് വിഭാഗത്തിൽപ്പെടും. എന്നാൽ ബൈബിളിൽ ഒരേ ഒരാളേ ഉള്ളൂ, ഒരേ ഒരാൾ. പരിശുദ്ധ അമ്മയെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ഒരേ ഒരു പുത്രൻ മാത്രമേ ഉള്ളൂ പിതാവിനെ ഏറ്റവും അവസാനം വരെ അനുസരിച്ചത്, കുരിശുമരണത്തോളം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് കൃത്യമായിട്ട് പറയുക, മരണത്തോളം, അതേ കുരിശ് മരണത്തോളം അവൻ തന്നെ താഴ്ത്തി എന്ന് പറയുക.
അപ്പൊ ഇന്നത്തെ സുവിശേഷത്തിന്റെ ഏറ്റവും പ്രബലമായതും ഗാഢമായതുമായിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്, പുത്രനെ പോലെ, പ്രിയ പുത്രനെ പോലെ അനുസരിക്കുവാനായിട്ട് പിതാവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആദ്യത്തെ പുത്രനെ കണക്കല്ല, രണ്ടാമത്തെ പുത്രനെ കണക്കുമല്ല, മറിച്ച് പിതാവിന്റെ പ്രിയപ്പെട്ട പുത്രനെ പോലെ, ആ പുത്രനെ പോലെ അനുസരിക്കുവാനായിട്ട് സഭ ഇന്ന് നമ്മളെ ക്ഷണിക്കുകയാണ്. അത് സഭയെയും ദൈവത്തെയും അനുസരിക്കുവാനുള്ള ക്ഷണനമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെ കുറിച്ചിട്ടുള്ള ഒരു കഥയുണ്ട്. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട സഹോദരനുമായിട്ട്, ലിയോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹവുമായിട്ട് വളരെ ക്ഷീണിതനായിട്ട് നടന്നു പോവുകയാണ്. പോകുമ്പോൾ വളരെ പണ്ട് ബിഷപ്പിന്റെ കൊട്ടാരത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് തന്റെ പിതാവിനെ ഉപേക്ഷിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ പിതാവാണ് തന്റെ പിതാവെന്ന് ബിഷപ്പിന്റെ മുമ്പിൽ വെച്ച് ഫ്രാൻസിസ് അസീസി ഏറ്റു പറഞ്ഞ ആ സ്ഥലത്തുകൂടെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് ഫ്രാൻസിസ് ലിയോട് പറയുകയാണ്, ലിയോ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ വെച്ചാണ് പിതാവായ ദൈവത്തിന്റെ പുത്രനായത്. എന്നിട്ട് ഒരു ഗാഢ മൗനത്തിലേക്ക് അദ്ദേഹം ആഴ്ന്നു പോയിക്കൊണ്ട് പെട്ടെന്ന് ലിയോയോട് ചോദിക്കുകയാണ്, ലിയോ, ശരിക്കും ആ രണ്ട് പുത്രന്മാരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത്? ഒട്ടും ഈ ചോദ്യം പ്രതീക്ഷിക്കാത്ത ലിയോ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിൽക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം ഓർമ്മയിൽ വന്നുകൊണ്ട് ഈ ചോദ്യം ബൈബിളിലെ ചോദ്യമാണെന്ന് ഓർത്തുകൊണ്ട് ലിയോ മറുപടി പറയുകയാണ്, എന്തിനു സംശയിക്കണം രണ്ടാമത്തെ പുത്രൻ? ഫ്രാൻസിസ് തലയിളക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും മുന്നോട്ട് നടന്നു തന്റെ സെല്ലിലേക്ക് കയറുവാനായിട്ട്, തന്റെ ഗുഹയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ പണ്ട് ആദ്യത്തെ പുത്രനായിരുന്നു. എന്നിട്ട് അദ്ദേഹം തന്റെ ഗുഹയിലേക്ക് പ്രവേശിച്ചു. അവിടെ ക്രൂശിത രൂപത്തിന്റെ മുൻപിൽ അദ്ദേഹം മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ എന്ന് അധരങ്ങൾ വിറച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, തന്റെ കരങ്ങൾ നെഞ്ചത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്നു, ദൈവം പൊറുക്കട്ടെ, ഞാനിപ്പോൾ രണ്ടാമത്തെ പുത്രനാണ് എന്ന് തോന്നുന്നു. എന്നിട്ട് ഫ്രാൻസിസ് ലിയോയെ നോക്കിയിട്ട് പറഞ്ഞു, ലിയോ, ക്രൂശിത രൂപത്തിലേക്ക് നോക്കുക. മൂന്നാമൻ, ലിയോ മൂന്നാമൻ, ദൈവത്തെ പൂർണമായിട്ടും അനുസരിച്ച ദൈവത്തിന്റെ പുത്രൻ. ക്രൂശിത രൂപം കാണുമ്പോഴും ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോഴുമൊക്കെ ദൈവത്തെ പൂർണമായിട്ടും അനുസരിച്ച, ദൈവത്തിന് പൂർണമായും കീഴ്വഴങ്ങിയ ദൈവത്തിന്റെ, ദൈവപിതാവിന്റെ ഏക പുത്രനെ, പ്രിയ പുത്രനെ നമ്മൾ ഓർക്കണം. ഈ അനുസരണം നമ്മളെ കീഴടക്കണം. ഈ അനുസരണം നമ്മളെ ബലപ്പെടുത്തണം. ഈ അനുസരണം നമ്മളെ മുന്നോട്ട് നയിക്കണം, സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി. ലിയോ മൂന്നാമൻ. ശബത് ശലോം.